ഇന്ത്യയിലെ ഏറ്റവും ജനകീയനായ പ്രധാനമന്ത്രി ആരാണെന്ന് അടുത്തിടെ പല സർവേകളും നടന്നിട്ടുണ്ട്. അവയിൽ ഒട്ടെല്ലാ സർവേകളും ഏറ്റവും ജനകീയനായി ഉയർത്തിക്കാട്ടിയ പ്രധാനമന്ത്രി നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. സ്വർഗീയനായ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും ഏറെ ജനകീയനായിരുന്നു എങ്കിലും നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ ഒരുപടി മുന്നിൽ തന്നെയാണ്. ഒരുപക്ഷെ മറ്റ് രാഷ്ട്രതലവന്മാർക്കിടയിൽ തന്നെ ഏറ്റവും ജനകീയൻ നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ഇതൊക്കെ പറയാൻ കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ വൈറലാകുന്ന ഒരു വീഡിയോയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീഡിയോ തന്നെയാണ് ഇത്. അദ്ദേഹം ഡൽഹിയിൽ സംഘടിപ്പിച്ച ഒരു കരകൗശല മേളയിലേക്ക് അപ്രതീക്ഷിത അതിഥിയായി കടന്നു ചെല്ലുന്നതും അവിടെയുള്ളവരുമായി ഇടപഴകുന്നതുമായ ഒരു വീഡിയോയാണ് ഇത്. ഡൽഹി രാജ്പഥിൽ ഹുനർ ഹത്ത് എന്ന പേരിൽ ഒരു കരകൗശല മേള നടക്കുന്നുണ്ട്. ന്യൂനപക്ഷ കാര്യ മന്ത്രാലയമാണ് ഈ മേള സംഘടിപ്പിക്കുന്നത്. രാജ്യത്ത് ഉടനീളമുള്ള കരകൗശല വിദഗ്ധരും പാചക വിദഗ്ധരുമെല്ലാം ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത ശേഷം അപ്രതീക്ഷിതമായി മോദി ഈ കരകൗശല മേളയിൽ സന്ദർശനം നടത്തുകയായിരുന്നു. നനച്ചിരിക്കാതെ പ്രധാനമന്ത്രി വന്നതോടെ മേളയുടെ സംഘാടകരും അമ്പരന്നു. അവിടെ ദിവ്യാംഗനായ ഒരു കലാകാരനുമായി മോദി സംസാരിക്കുന്നതും അവിടെയുള്ള ഒരു സംഗീതോപകരണം വായിക്കുന്നതും ഒക്കെ ഈ വീഡിയോയിൽ കാണാം. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. दोनों एक ही प्रकार से काम कहाँ ट्रेनिंग हुई आपकी? मैंने कोई ट्रेनिंग नहीं की है और मैंने सीखा नहीं है कहीं से कुछ भी. और मैंने जब शुरू किया था तो 100 रुपए से शुरू किया था सर, फुटपाथ पे से. दिल्ली हाट के बाहर मैं बैठती थी फुटपाथ पे और न पी सकी. हुनर हाट के बारे में मुझे पता चला आपकी स्कीम के बारे में, तो मैंने हुनर हाट में पार्टिसिपेट किया. ഏതാണ്ട് 50 മിനിറ്റോളം പ്രധാനമന്ത്രി ഇവിടെ ചെലവഴിച്ചു. ഇതിനിടയിൽ ഇവിടെ നിന്ന് ഉച്ചഭക്ഷണമായി ബീഹാറിലെ ജനകീയ ഭക്ഷണമായ ലിറ്റി ചോഖ വാങ്ങി കഴിക്കുകയും ചെയ്തു. കയ്യിൽ നിന്ന് 120 രൂപ കൊടുത്താണ് അദ്ദേഹം ലിറ്റി ചോഖ വാങ്ങിയത്. ഇതിനൊപ്പം കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി മുക്തർ അബ്ബാസ് നഖ്വി ഓഫർ ചെയ്ത കുൽഹാദ് എന്ന സ്പെഷ്യൽ ചായയും അദ്ദേഹം വാങ്ങി കുടിച്ചു. 40 രൂപ കൊടുത്ത് 2 ഗ്ലാസ് കുൽഹാദാണ് മോദിജി വാങ്ങിയത്. എന്തായാലും മോദിജി മേളയിൽ എത്തിയതറിഞ്ഞ് നിരവധി പേരാണ് ഇവിടെ തടിച്ചുകൂടിയത്. എന്തായാലും മോദി മേള സന്ദർശിച്ചപ്പോൾ കയ്യിലെടുത്ത ചിത്രങ്ങളും അദ്ദേഹം താളമിട്ട സംഗീതോപകരണവുമെല്ലാം ഇനി വലിയ വിലയിൽ വിറ്റുപോകാനാണ് സാധ്യത. ഇവ ലേലം ചെയ്യേണ്ട അവസ്ഥ വരാനും സാധ്യതയുണ്ട്. വെബ് ഡെസ്ക് തത്വമ ന്യൂസ്.